ಕಣ ಕಣದರ ಸೌಂದರ್ಯ. ಮುಳಿಯಾ ಜುವೆಲ್ಸ್, ಕ್ರಿಯೇಟಿಂಗ್ ಹ್ಯಾಪಿನೆಸ್. ಮಂಜೇಶ್ವರ ಗೋವಿಂದ ಪೈ ಮೆಮೋರಿಯಲ್ ಸರ್ಕಾರಿ ಕಾಲೇಜಿನಲ್ಲಿ 2 ದಿನಗಳ ಅಂತಾರಾಷ್ಟ್ರೀಯ ಚಲನಚಿತ್ರೋತ್ಸವಕ್ಕೆ ಚಾಲನೆ ದೊರಕಿತು. ಗೋವಿಂದ ಪೈ ಕಾಲೇಜಿನ ಮಹಿಳಾ ಸೆಲ್ ಮತ್ತು ಲಿಂಗ ಸಮಾನತೆ ಕ್ಲಬ್ನ ವತಿಯಿಂದ ಆಯೋಜಿಸಲಾದ ಈ ಉತ್ಸವವು ಲಿಂಗ ಸಮಾನತೆ, ವೈವಿಧ್ಯತೆ ಮತ್ತು ಅಂತರಂಗತೆಯಂತಹ ವಿಚಾರಗಳ ಮೇಲೆ ಕೇಂದ್ರೀಕರಿಸಿಕೊಂಡು ಅತ್ಯುತ್ತಮ ಚಲನಚಿತ್ರಗಳ ಪ್ರದರ್ಶನ ಮತ್ತು ತಜ್ಞರೊಂದಿಗೆ ಸಂವಾದಗಳನ್ನು ಹಮ್ಮಿಕೊಂಡಿದೆ. ಸಮಭವ್ ಎಂಬ ಹೆಸರಲ್ಲಿ ಅಂತಾರಾಷ್ಟ್ರೀಯ ಚಲನಚಿತ್ರೋತ್ಸವದ ಮೂಲಕ 2 ದಿನಗಳ ಕಾರ್ಯಕ್ರಮ ಆಯೋಜಿಸಲಾಗಿದೆ. ಬೆಳಗ್ಗೆ 10ರಿಂದ ಸಂಜೆ 5 ತನಕ ಚಲನಚಿತ್ರೋತ್ಸವ ನಡೆಯಲಿದೆ. ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಶ್ರೀ ಶಿವಶಂಕರ ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿದ್ದರು ಮತ್ತು ವಿಜಯರಾಜ ಮಲ್ಲಿಕ ಚಲನಚಿತ್ರೋತ್ಸವವನ್ನು ಉದ್ಘಾಟಿಸಿದರು. ಶ್ರೀ ಹರೀಶ್ ಪರಿಚಯ ಭಾಷಣ ಮಾಡಿದರು. ಡಾಕ್ಟರ್ ಲಕ್ಷ್ಮೀ ಪ್ರಕಾಶ್ ಕಾರ್ಯಕ್ರಮವನ್ನು ನಿರೂಪಿಸಿದರು. ಅಲ್ ಮುನೀರ್ ಸ್ವಾಗತಿಸಿದ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಶ್ರೀ ದಿನೇಶ್ ಕೆಎಸ್ ಧನ್ಯವಾದ ತಿಳಿಸಿದರು. Almost all countries, I think so, and he also received so many awards in our college. So on behalf of welcome you sir to this program. And guestugal undu Vasant Krishna and Akash Mohan. I welcome both. ധാരാളം പ്രാധാന്യമുള്ള ഒരു 7 ഭാഷകൾ സംഗമിക്കുന്ന കാസർഗോഡ് ഇങ്ങനെ ഒരു പരിപാടി വെക്കുമ്പോൾ, പ്രത്യേകിച്ച് മാവ എന്നൊരു ഫൗണ്ടേഷൻ കഴിഞ്ഞ 30 വർഷങ്ങളായി നമ്മുടെ ഇന്ത്യയിൽ വ്യത്യസ്തമായ വയലൻസുകൾക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് യൂത്ത് ആയിട്ടുള്ള ആളുകളെ, യങ് ജനറേഷനെ ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഓർഗനൈസേഷൻ ഒരു ഫിലിം ഫെസ്റ്റിവൽ നടത്തുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ ഭാഗമായി തന്നെ, അവരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് സഞ്ചരിച്ചു കൊണ്ടുള്ള ഇത്തരത്തിലുള്ള ഒരു വലിയ ഇടപെടൽ നടത്തുമ്പോൾ, ഐ തോട്ട് ഇറ്റ് ഈസ് വെരി വെരി ഇമ്പോർട്ടൻറ്റ് and I will be failing if I will not be joining this program. So I was proud to be a part of this event, and I didn't think that I will be the chief guest, but I just told like I will be coming and facilitating this program. ഒരു ആശംസ പറഞ്ഞു പോകാമെന്ന് കരുതിയാണ് ഈ പരിപാടിയുടെ ഭാഗമാകുന്നത്. പക്ഷെ ഇത്ര ഒരു ഭാരിച്ച ചുമതല എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന് ഞാൻ കരുതിയില്ല. മെയിൽ താഴോട്ട് വായിച്ചു വന്നപ്പോഴാണ് മനസ്സിലാകുന്നത്, ഇപ്പോൾ FIUGPയുടെ ഭാഗമായിട്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഹിജ്ഡ എന്ന കവിത ഞാനിവിടെ റിസൈറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അത് 1953 ഏതോ ഒരു പ്രമുഖ നടി ഏതോ ഒരു നാട്ടിൽ തെന്നി വീണ് മരിച്ചു എന്നൊരു വാർത്തയായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പൊ സത്യത്തിൽ അതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരെ പൊട്ടിക്കാൻ തോന്നും. ഞെട്ടിക്കുന്ന വാർത്തയല്ല, മറിച്ചത് പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, തലമുറയാണ് നമുക്ക് അനിവാര്യമായിട്ടുള്ളത്. അവിടെ ജെൻഡർ ജസ്റ്റിസ് ഇസ് വെരി ഇമ്പോർട്ടൻറ്റ്. കരിക്കുലം കമ്മിറ്റി അംഗം എന്നുള്ള രീതിയിൽ ഐ ബിലീവ് അപ്പാർട്ട് ഫ്രം നമ്മളൊക്കെ ജെൻഡർ സമത്വത്തെ പറ്റി പറയാറുണ്ട്, ലിംഗനീതിയെ പറ്റി. സമത്വം ഇവിടെ സ്വാഭാവികമായിട്ട് സംഭവിക്കണമെങ്കിൽ അതിൻ്റെ ഇടയിൽ കുറേ പ്രോസസ്സ് ഉണ്ട്, അവർക്ക് മനസ്സിലാവും അതിനെ പറ്റി. 2016 ദാറ്റ് ഇസ് യൂണിയൻ ഗവൺമെന്റ് വേഴ്സസ് നാൽസ, ഒരു നാൽസ ജഡ്ജ്മെന്റ് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ಧ್ವನಿ ಮೀಡಿಯಾ, ನಿಮ್ಮ ಧ್ವನಿಗೆ ನಮ್ಮ ಧ್ವನಿ.